നമസ്കാരം. ഇന്നത്തെ മോക്ക് ടെസ്റ്റ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ പീനൽ കോഡ്, എക്സെപ്ഷൻസ് ഇൻ IPC, ഒഫൻസസ് എഗെയിൻസ്റ്റ് വിമൻ, ഒഫൻസസ് എഗെയിൻസ്റ്റ് ബോഡി എന്നിങ്ങനെ 4 ടോപ്പിക്കുകളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു മോക്ക് ടെസ്റ്റാണ് നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. 20 ചോദ്യങ്ങളാണ് ഈ മോക്ക് ടെസ്റ്റിലുള്ളത്. ഓരോന്നിനും ഓപ്ഷനുകളുണ്ട്. 30 സെക്കൻഡാണ് ഒരു ചോദ്യത്തിനായി നൽകിയിരിക്കുന്നത്. കൂടുതൽ സമയം ആവശ്യമുള്ളവർ വീഡിയോ പോസ്റ്റ് ചെയ്തു വച്ചതിന് ശേഷം ഉത്തരം എഴുതുക. വീഡിയോയുടെ അവസാന ഭാഗത്താണ് ഉത്തരങ്ങൾ നൽകിയിരിക്കുന്നത്. എങ്കിൽ തുടങ്ങാം.
മോക്ക് ടെസ്റ്റ് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടി എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ മാർക്കുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.